Gajananam Bhudaganadisevidam Kapittajam Bhuhala Sarabhakshitam Umasudam Shokarinashakaranam Namami Vikneshwara Padapankajam Om Ganapataye Namaha Om Saraswati Namaha Om Shri Chinmaya Sadgurave Namaha Om Shri Chinmaya Sadgurave Namaha Om Shri Chinmaya Sadgurave Namaha Hariyom Ramayana Sandhya 9th divasamanu Ramayana Prabhashanathinayi Swamiji Shamichulum Hariyom Swamiji Hariyom Hariyom Om Shri Ganeshaya Namaha Om Shri Saraswataye Namaha Om Shri Gurubhyo Namaha Samasta Jana Kalyane Niradam Karunamayam Namami Chinmayam Devam Sadgurum Brahma Vidvaram Ellavarkkum Namaskaram Pranamam Innale Nammal Guru Purnimayode Anubandhichu Sister Rishiyekkeyanu Kandathu നമ്മള് വാനര വംശത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ മുമ്പേ പറയുണ്ടായി ഒരു രാക്ഷസ വംശവും ഒരു വാനര വംശവും ഒരു മനുഷ്യ വംശവും തമ്മിലുള്ള ഒരു കഥയാണ്, ധർമ്മത്തിന്റെ കഥകളാണ്. അവര് എങ്ങനെയാണ് ധർമ്മം പാലിച്ചിരുന്നത് എന്ന് പറഞ്ഞു തരികയാണ് നമുക്ക് രാമായണത്തിൽ കൂടി. അതുപോലെ തന്നെ നമുക്കറിയാം ഇവര് പറയുന്നതിന് മുമ്പ് തന്നെ ഇവരൊക്കെ ദേവന്മാരിൽ നിന്ന് ഉണ്ടായവരാണ് എന്ന് പ്രത്യേകം പറയണ്ടായി. അങ്ങനെ സാക്ഷാൽ വിഷ്ണുവിന്റെ കുടുംബം തന്നെയാണ് രാമനും ലക്ഷ്മണനും എല്ലാവരുമായിട്ട് വരുന്നത് അല്ലെ. രാമനും ലക്ഷ്മണനും സീതയും അവർക്ക് ആ കുടുംബം തന്നെ എല്ലാവരും ദേവന്മാരാണ്. അപ്പൊ ആ നമുക്ക് ആ ഭാഗത്തേക്ക് തന്നെ പോകാം. പാവകസ്യ സുതഹ ശ്രീമാൻ നീലാഗ്നി സദൃശ പ്രഭുഹു തേജസ യശസ വീര്യാത് അപ്ചരിച്ചത വാനരൻ. പാവകസ്യ സുതഹ അഗ്നി ഭഗവാന്റെ സുതനും ശ്രീമാനും അഗ്നി സദൃശ പ്രഭ നീല അഗ്നിയെ പോലെ ശോഭിക്കുന്നവരുമായ നീലൻ തേജസ യശസ വീര്യാത് വാനരൻ അത്യരിച്ചത. തേജസ്സാലും കീർത്തിയാലും പരാക്രമത്താലും വാനരെ അതിശയിച്ചിരിക്കുന്നു. രൂപദ്രവിണ സമ്പന്ന അശ്വിനോ രൂപസമ്മതൗ മൈന്ദം ചതിവിധം ചൈവ ജനയാമാസതു സ്വയം രൂപദ്രവിണ സമ്പന്നൗ രൂപസമ്മതൗ. സൗന്ദര്യം തന്നെ ഭാഗ്യമായുള്ള അവരും സൗന്ദര്യം കൊണ്ട് പ്രസിദ്ധന്മാരുമായ അശ്വിനോ അശ്വിനി ദേവന്മാർ. മൈന്ദം ച ദ്വിവിധം ച സ്വയം ജനയാമാസതു. മൈന്ദനെയും ദ്വിവിധനെയും തങ്ങൾ തന്നെ ഉളവാക്കി. മൈന്ദനും ദ്വിവിധനും എന്ന ആ വാനരന്മാര് അശ്വിനോ അശ്വിനി ദേവന്മാരിൽ നിന്നാണ് ഉണ്ടായത്. വരണോ ജനയാമാസം സുഷേണ നാമ വാനരം ചരഭം ജനയാമാസ പർജന്യസ്തു മഹാബലം. വരുണ സുഷേണം നാമ വാനരം ജനയാമാസ വരുണൻ സുഷേണൻ എന്ന് പേരുള്ള വാനരനെ ജനിപ്പിച്ചു. പർജന്യത്തു മഹാബലം ശരഭം ജനയാമാസം മഴയ്ക്കു അധീപനായ പർജന്യനും മഹാബലവാനായ ശരഭനെ ജനിപ്പിച്ചു. അങ്ങനെ വരുണന്റെ മകനായിട്ട് സുഷേണനും പർജന്യന്റെ മകനായിട്ട് ശരഭൻ എന്ന വാനരനും ഉണ്ടായ വിവരം പറഞ്ഞിരുന്നു. മാരുതസ്യാത്മജ ശ്രീമാൻ ഹനുമാൻ നാമവാനരഹാം സർവവാനര മുഖ്യേഷു ബുദ്ധിമാൻ ബലവാനഭി. സർവവാനര മുഖ്യേഷു എല്ലാ വാനര ശേഷന്മാരിലും വെച്ച് ബുദ്ധിശാലിയും ബുദ്ധിമാൻ ബലവാനഭി ഹനുമാൻ ബുദ്ധിശാലിയും ബലശാലിയുമായ ഹനുമാൻ. നാമ ശ്രീമാൻ വാനരഹ മാരുതസ്യ ആത്മജഹ എന്ന ശ്രീമാനായ വാനരൻ വായുദേവന്റെ പുത്രനാണ്. ഹനുമാൻജി ആരുടെ പുത്രനാണ്? വായുദേവന്റെ പുത്രനാണ്. എന്താണ് പ്രത്യേകത? കർമ്മയോഗമായാലും ഭക്തിയോഗമായാലും അഷ്ടാംഗയോഗമായാലും ജ്ഞാനയോഗമായാലും എല്ലാത്തിനും നമുക്ക് ഐക്കോണായിട്ട് വെക്കാവുന്നതാണ് ഹനുമാൻജി. ഇതുപോലെ വേറൊരു കഥാപാത്രം ഈ ലോകത്ത് ഇല്ല. ലോകത്തിൽ ഒരു ഫിലോസഫിയിലും ഇത്രയും ക്ലീൻ ക്ലിയർ ആയിട്ടുള്ള ഒരു കഥാപാത്രം വേറെ ഇല്ല. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്ന് രാമായണം പാരായണം ചെയ്യുന്നത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ദേവനന്ദന്റെ അമ്മയായ ശ്രീമതി സന്ധ്യ ജയനാണ്. ടീച്ചറിനെ രാമായണ പാരായണത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മ രാമ ശ്രീരാമ രാമപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോട് ഈ വണ്ണമരം ചെയ്ത ബാലകന്മാരെ പോക മിഥിലാപുരിക്കു നാം കാലവും കഥാ കളഞ്ഞിടുകയരുത്തല്ലോ അതനെ കാണാം ഇത്തരം അരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചെന്നു മിഥിലാപുരമകം പൊക്കു മുനിനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചിരുന്നതു കേട്ട നേരം മനസ്സിനിറഞ്ഞൊരു പരമാനന്ദ ോടും ജനകമഹീപതി സംഭ്രമ സമന്വിതം പൂജാ സാധനങ്ങളും എടുത്തു ഭക്തിയോട് ആചാര്യനോടും ഋഷിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ച് ആചാരം പൂണ്ടു നിന്ന രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും ചന്ദ്രസൂര്യന്മാരെന്നപോലെ ഭൂപാലീശ്വരനന്ദനന്മാരെ കണ്ടു ചോദിച്ചൂതപേന്ദ്രനും കന്ദർപ്പൻ കണ്ടു വന്ദിച്ചീടിന ജഗദേക സുന്ദരന്മാരാം ഇവരാരെന്നു കേൾപ്പിക്കണം എന്നുടെ യാഗം രക്ഷിച്ചിടുവാൻ ഇവരെ ഞാൻ ചെന്നു കൂട്ടി കൊണ്ടുപോ നീടിനേ നിതുകാലം
കാടകം പുക്കനേരം വന്നൊരു നിശാചരി താടക തന്നെയൊരു ബാണം കൊണ്ടെയ്തു കൊന്നാൻ പേടിയും തീർന്നു സിദ്ധാശ്രമവും പുക്കു യാഗമാടൽ കൂടാതെ രക്ഷിച്ചിടിനാൻ വഴിപോലെ. ശ്രീപാദാംബുജ രജസ്പൃഷ്ടി കൊണ്ട ഹല്യതൻ പാപവും നശിപ്പിച്ചു പാവനയാക്കിയിടിനാൻ പാരമേശ്വരമായ ചാപത്തെ കാണാനുള്ളിൽ പാരമാഗ്രഹം ഉണ്ട് നീയതു കാട്ടിയിടണം. ഇത്തരം വിശ്വാമിത്രൻ തന്നെ വാക്യം കേട്ട് സത്വരം ജനകനും പൂജിച്ചു പോലെ സൽക്കാര യോഗ്യന്മാരും രാജപുത്രന്മാരെ കണ്ട് ഉൾക്കുരുന്നിങ്കൽ പ്രീതി വർദ്ധിച്ചു ജനകനും തന്നെ സജീവനെ വിളിച്ചു നിയോഗിച്ചു ചെന്നു നീ വരുത്തേണം ഈശ്വരനുടെ ശാപം എന്നതോ കേട്ടു മന്ത്രിപ്രവരൻ നടകൊണ്ട അന്നേരം ജനകനും കൗശികനോടു ചൊന്നാൻ രാജനന്ദനായ ബാലകൻ രഘുവരൻ രാജീവലോചനൻ സുന്ദരൻ ദാശരഥി വില്ലിതു കുലച്ചുടൻ വലിച്ചു മുറിച്ചീടിൽ വല്ലഭനിവൻ മമനന്ദനയ്ക്കെന്നു നൂനം എല്ലാം ഈശ്വരനെന്നേ ചൊല്ലാവൂതനിക്കിപ്പോൾ വില്ലിഹ വരുത്തിയിടുകന്നരുൾ ചെയ്ത് മുനി കിങ്കരന്മാരെ നിയോഗിച്ചിതു മന്ത്രീന്ദ്രനും ഹുങ്കാരത്തോടു വന്നു ശാപവാഹകന്മാരും സത്വരമയ്യായിരം കിങ്കരന്മാരും കൂടി മൃത്യുശാസന ചാപമെടുത്തു കൊണ്ടുവന്നാർ കണ്ടാസാഹസ്രമണി വസ്ത്രാദി വിഭൂഷിതം കണ്ടാലും ത്രയംബകനെന്നിതു മന്ത്രീന്ദ്രൻ. ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനും ആനന്ദമുൾക്കൊണ്ടു വന്ദിച്ചിടിനാൻ വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാമിത്രൻ എല്ലാമാകുന്നത് ചെയ്താലും മടിക്കേണ്ട കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ മന്ദഹാസവും പൂണ്ടു രാഘവനതു കേട്ടു മന്ദമന്ദം പോയി ചെന്നു നിന്നു കണ്ടിതൂ ചാപം
ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം നിന്നരുളുന്ന നേരം ഇരേഴു ലോകങ്ങളും ഒന്നു മാറ്റൊലിക്കൊണ്ടു വിസ്മയപ്പെട്ടു ജനം പാട്ടും ആട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗളസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു ദേവദേവനെ സ്തുതിക്കുകയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ടു വിശ്വേശ്വരനുടെ വിവാഹോത്സവാരംഭാഘോഷം കണ്ടു കൗതുകം പൂണ്ടാൻ ജനകൻ ജഗത് സ്വാമിയാക്കിയ ഭഗവാനെ ജനസംസതി ഗാഢാശ്ലേഷവും ചെയ്താനല്ലോ ഇടിവെട്ടിയിടും വണ്ണം നിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ മൈഥിലി മയിൽപേട പോലെ സന്തോഷം കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും മൈഥിലി തന്നെ പരിചാരികമാരും നിജമാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ സ്വർണവർണത്തെ പൂണ്ട മൈഥിലി മനോഹരി. അടുത്തതായി ഭജനയാണ്. ഭജനയ്ക്കായി ദേവനന്ദനെ ക്ഷണിച്ചോളും. രാം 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 ഹരി രാം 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 ദീനബന്ധോ രാം രാം ദീനദയാലോ രാം രാം ദീനബന്ധോ രാം രാം ദീനദയാലോ രാം രാം ദീനബന്ധോ രാം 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 ദീനദയാലോ രാം രാം ദീനബന്ധോ രാം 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 ദീനദയാലോ രാം രാം പരമകൃപാലോ രാം രാം ഭക്തവത്സല രാം രാം പരമകൃപാലോ രാം രാം ഭക്തവത്സല രാം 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 സീതാരാം രാം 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 സീതാരാം രാം രാം ആ ഭഗവാന്തവ രാം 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 അനാഥരക്ഷക രാം രാം ആ ഭഗവാന്തവ രാം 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 അനാഥരക്ഷക രാം രാം കൃപാ സിന്ധോ രാം രാം കരുണാസാഗര രാം രാം കൃപാ സിന്ധോ രാം രാം കരുണാസാഗര രാം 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 സീതാരാം രാം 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 ഹരേ രാം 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 സീതാരാം രാം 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 ഹരേ രാം രാം രാം. അടുത്തതായി സന്ധ്യാനാമം ചൊല്ലുന്നതിനായി സീമ ടീച്ചറിനെ ക്ഷണിച്ചോളും. രാമ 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 പാഹി മാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം ഭക്തി മുക്തിദായക പുരന്ദരാദി സേവിത ഭഗവാരിധി ജയ മുകുന്ദ രാമ പാഹി മാം നദകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദരം മനവാശികാമണേ മുകുന്ദ രാമ പാഹി മാം നിഞ്ചരീതമോദുവ നിലവിലോർമ്മ തോന്നണം പഞ്ചസായ കോപമ മുകുന്ദ രാമ പാഹി മാം ശങ്കര സദാശിവ നമ ശിവായ മംഗള ചന്ദ്രശേഖര ഭഗവൻ ഭക്തി കൊണ്ടു ഞാനിത രാമ മന്ത്രമോതിടുന്നിതാമയങ്ങൾ നീങ്ങുവാൻ രാമ രാഘവ മുകുന്ദ രാമ രാമ പാഹി
മഹിമാം ഭക്തവത്സലാമുകുന്ദ പത്മനാഭപാഹി മാം പനഗാരി വാഹന മുകുന്ദ രാമ പാഹി മാം കാൽത്തളിരകനി മുപ്പുമെന്നുടെ കലദോഷമാക്കവേ കളഞ്ഞു രക്ഷ കൈകർമാം ആരുടെ ദരിദ്ര ദുഃഖമേ ഇടാതെ ഉരിമോദമേകണം മുകുന്ദ രാമ പാഹി മാം ശ്രീകരം ഭവിക്കണം എനിക്കു ശ്രീപദേ വിപോ ശ്രീനിധേ ദയാനിധേ മുകുന്ദ രാമ പാഹി മാം വിഘ്നമുക്തിയോ മകറ്റി വിശ്വകീർത്തി പൂർത്തിയായി വന്നിടാനനുഗ്രഹിക്ക രാമ രാമ പാഹി മാം വിത്തവാനുമാകണം വിശേഷ ബുദ്ധി തോന്നണം വിശ്വനായക വിഭോ മുകുന്ദ രാമ പാഹി മാം രോഗപീഡ വന്നണഞ്ഞു രോഗിയായി വലഞ്ഞിടാതെ ദേഹരക്ഷ ചെയ്യണം മുകുന്ദ രാമ പാഹി മാം പുത്രം എത്രയും മൊഴിച്ചു നീ മിത്രവംശ സംഭവ മുകുന്ദ രാമ പാഹി മാം ജന്മമുക്തി വന്നിടാനും ഇന്നെനിക്കൊരു വരം ജാതമായി വരണമേ മുകുന്ദ രാമ പാഹി മാം ജാനകി മനോഹര മനു രാമ പാഹി മാം ദിനരക്ഷക വിഭോ മുകുന്ദ രാമ പാഹി മാം ശിക്ഷയോടു മത്യമായി അവതരിച്ച മാധവ പക്ഷസാംഗിതം ഭവിച്ച രാമ രാമ പാഹി മാം ധർമ്മമോടു മന്ദര ഉയർത്തുവാനായ ഉടൻ അവതരിച്ച രാമ രാമ പാഹി മാം പാരിടം പിളർന്നു ചെന്നു ഏറ്റമേലി ഭൂമിയെ പന്നിയായി വീട്ടുകൊണ്ട് രാമ രാമ പാഹി മാം നിധിയായി രണ്യനെ അനിച്ച രാമ പാഹി മാം ജഗത്രയങ്ങൾ മൂന്നടിയായി അങ്ങളന്നു വാങ്ങുവാൻ ജാതനായ വാമന മുകുന്ദ രാമ പാഹി മാം ഭംഗിയോടു ഭൂമി തന്നെ ബ്രാഹ്മണർക്കു നൽകുവാൻ ഭാർഗവനായി വന്നുദിച്ച രാമ രാമ പാഹി മാം ഭൂമി ഭാരമാശു തീർത്തു രക്ഷ ചെയ്വതിന്നഹോ ബ്രഹ്മദേവനാൽ ഭരിച്ച രാമ രാമ പാഹി മാം അകയാലയോധ്യ മന്നനാം ദശരഥനുടെ ആത്മപുത്രനായി ജനിച്ച രാമ രാമ പാഹി മാം സോദരന്മാർ മൂവരോടും ആദരേണ മന്ദിരേ സാദരം വളർന്നൊരൻ മുകുന്ദ രാമ പാഹി മാം യാഗരക്ഷ ചെയ്വതിന്നു യോഗിയാ മുനീന്ദ്രനോടകമിച്ച രാഘവ മുകുന്ദ രാമ പാഹി മാം വില്ലുമമ്പുമായി പിറകെ ലക്ഷ്മണനുമായുടൻ ഉല്ലസിച്ചു നിർഗമിച്ച രാമ രാമ പാഹി മാം മന്ത്രവും ഗ്രഹിച്ചു തത്ര ക്ഷുത്രടാദിയൂ മൊഴിച്ചു മോദമായി വനം പുകിന്ദ രാമ രാമ പാഹി മാം മാർഗമധ്യേ വന്നടുത്ത രാക്ഷസിയെ നിഗ്രഹിച്ചു മാർഗവിഭ്രമം കെടുത്ത രാമ രാമ പാഹി മാം ദുഷ്ടരാം നിശാചര വധം കഴിച്ചു യാഗവും പുഷ്ടമായി മുടിച്ചു നീ മുകുന്ദ രാമ പാഹി മാം ആശ്രമേ മുനിയുമായിരുന്നു മൂന്നു വാസരം അശ്വസിച്ച രാഘവ മുകുന്ദ രാമ പാഹി മാം അന്യനാൾ ഉഷസ്സി പിന്നെ വിശ്വാമിത്രനോടുമായി അന്ന് വിടന്നു ഗമിച്ച രാമ രാമ പാഹി മാം
ഗൗതമന്റെ ശാപമേറ്റു കല്ലതായി കിടന്നൊരു കഞ്ചനീർമിഴിക്കു മോക്ഷം ഇണ്ട രാമ പാകിമാം. വിദേഹരാജ്യമുൾപ്പുകിന്തു വിശ്വനായകനുടെ വിൽമുറിച്ചു സീതയെ വരിച്ച രാമ പാകിമാം. പോന്നിടും ദേശാന്തരെ എതിർത്തു വന്ന ഭാർഗവൻ തന്നെയും ജയിച്ചു നീ മുകുന്ദ രാമ പാകിമാം. വന്ന യോധ്യ പുക്കുതന്റെ മന്ദിരെ ചിരം വസിച്ച മനവാ മനോഹര മുകുന്ദ രാമ പാകിമാം. നാടുവാഴിയാക്കുവാൻ ഒരുങ്ങി താതനപ്പോഴേ കാടുവാഴിയാക്കിയമ്മ രാമ രാമ പാകിമാം. അരസകം നിനച്ചിടാതെ ഭരതനങ്ങു രാജ്യവും അഭിഷേകത്തിനാജ്ഞ ചെയ്ത രാമ രാമ പാകിമാം. താതകൽപ്പന വഹിച്ചു തമ്പിയോടുമായിവനെ സീതയോടുമായി ഗമിച്ച രാമ രാമ പാകിമാം. അച്ഛനോടും അമ്മയോടും ആശീർവാദവും വഹിച്ചു തുച്ഛമായ വൽക്കലം ധരിച്ച രാമ പാകിമാം. മന്ത്രിയാം സുമന്ത്രരോടുമായി രഥം കരേറി നീ യന്ത്രവേഗമായി ഗമിച്ച രാമ രാമ പാകിമാം. വന്നൊരു ഗുഹനോടന്നു നന്ദി പൂർവമായുടൻ സന്നമായി നദി കടന്ന രാമ രാമ പാകിമാം. പൂർത്തിയായി ഭരദ്വജന്റെ ആശ്രമമകം പുകിന്തു പ്രീതിയോടനുഗ്രഹിച്ച രാമ രാമ പാകിമാം. മാമുനീന്ദ്രനായിടുന്ന വാൽമീകിയെയും മുത ക്ഷേമമോടനുഗ്രഹിച്ച രാമ രാമ പാകിമാം. ചിത്രകൂടമാക്രമിച്ചു പർണശാലയും ചമച്ചു ശുദ്ധഭക്തിയോടുമങ്ങിരുന്ന രാമ പാകിമാം. ഭരതഭാഷിതം ശ്രവിച്ചു പൈതൃകർമ്മ തർപ്പണങ്ങൾ ഭക്തിയായി കഴിച്ച വീടെ രാമ രാമ പാകിമാം. പാദുകം ഭരതനങ്ങു പൂജ ചെയ്തു കൊള്ളുവാൻ പ്രീതിയായി കൊടുത്തയച്ച രാമ രാമ പാകിമാം. അത്രിതാപസാശ്രമേ ഗമിച്ചു നിങ്ങൾ മൂവരും രാത്രിയും കഴിഞ്ഞ വീടെ അന്യനാളുഷസ്സതിൽ. യാത്രയായ നേരമത്ര പദ്ധതിക്കെതിർത്തൊരു വിരനാം വിരാധനെ വധിച്ച രാമ പാകിമാം. തിരിച്ചു നീ സരസമായ ശരഭംഗാശ്രമവുമാ സുധീഷ്ണവാടവും കടന്ന രാമ രാമ പാകിമാം. അത്ഭുതാംഗനായിടും അഗസ്ത്യനെയുമഞ്ചസ അതിതീർത്ഥനുഗ്രഹിച്ച രാമ രാമ പാകിമാം. പഞ്ചസായ കോപമ ഗമിച്ചു പിന്നെ നീ മുത പഞ്ചപടി തന്നിലങ്ങിരുന്ന രാമ പാകിമാം. ശൂർപണഖ തന്നുടയ കർണനാസികാകുജം ശൂന്യലക്ഷ്മണാഗ്രജ മുകുന്ദ രാമ പാകിമാം. വന്നൊരു ഖരാദിയെ വധിച്ചു മുക്തിയേകിയ വരിജ വിലോചന മുകുന്ദ രാമ പാകിമാം. വന്യമണ്ഡലത്തിലന്നു സീതയോ മറഞ്ഞു പിന്നെ മായയായ സീതതൻ മനോഭിരാമ പാകിമാം. മാരീചന്റെ മായയാൽ മതിച്ചു വന്ന മാനിനെ മനമായി പിടിപ്പതിന്നു പോയ രാമ പാകിമാം. ആശ വിട്ടൊരു ശരം തൊടുത്തയച്ചു സത്വരം ഉഷിയാക്കി മാനിനെ ഹനിച്ച രാമ പാകിമാം. ലക്ഷ്മണൻ വരുന്നതങ്ങു കണ്ടു കാര്യമൊക്കെയും തൽക്ഷണം ഗ്രഹിച്ചു കൊണ്ട് രാമ രാമ പാകിമാം.
പരുഷമൊക്കെയും പറഞ്ഞു തമ്പിയോടങ്ങീർച്ചയ പരിതപിച്ചങ്ങാഗമിച്ച രാമ രാമ പാഹിമാൻ. പത്നിയെ കാണാഞ്ഞിട്ടങ്ങു പിന്തിരിഞ്ഞു നോക്കിയും പലവുരു പറഞ്ഞു കേണ രാമ രാമ പാഹിമാം. കവട നാടകങ്ങളൊന്നും ഓർത്തതില്ല ലക്ഷ്മണൻ കൂടവേ നടന്നുഴന്ന രാമ രാമ പാഹിമാം. പക്ഷിയാം ജഡായുവോടു പത്നി തൻ വൃത്താന്തവും ശിക്ഷയോടു കേട്ടറിഞ്ഞ രാമ രാമ പാഹിമാം. ഭക്തനാം ജഡായുവിനു മോക്ഷവും കൊടുത്തു പിന്നെ ശക്തനാം കബന്ധനെ വധിച്ച രാമ പാഹിമാം. ശബരിയാശ്രമേ ഗമിച്ചു സർവകാര്യവും ഗ്രഹിച്ചു ശബരിയും ഗതിയടഞ്ഞു രാമ രാമ പാഹിമാം. ഋഷ്യമൂക പാർശ്വമങ്ങണഞ്ഞ നേരം അഞ്ചസ വിശ്വസിച്ച മാരുതിയോ വിശ്വസിച്ച മാരുതിയോടാഗമിച്ച രാഘവ. അർക്കപുത്രനായിടുന്ന സുഗ്രീവനെ കണ്ടു തമ്മിൽ സഖ്യവും കഴിച്ചുകൊണ്ട് രാമ രാമ പാഹിമാം. കുന്നെടുത്തെറിഞ്ഞു പിന്നെ തന്നെ പരാക്രമം കാട്ടി നിന്ന രാഘവ മുകുന്ദ രാമ പാഹിമാം. സപ്തസാലമേഴും അങ്ങൊരമ്പു കൊണ്ടു സത്വരം ക്ലിപ്തമായി പിളർന്നു നീ മുകുന്ദ രാമ പാഹിമാം. ഒളിച്ചു നിന്നു ബാലിയെ തിളച്ചയമ്പിനാലുടൻ കൊല കഴിച്ച രാഘവ മുകുന്ദ രാമ പാഹിമാം. വന്നണഞ്ഞ താര തന്റെ ഖിന്നതയകറ്റി നീ സന്നധൈര്യമേകി വിട്ട രാമ രാമ പാഹിമാം. അഗ്രജൻ മരിച്ചളവു സുഗ്രീവനു രാജ്യവും ഉഗ്രമായി കൊടുത്തൊരൻ മുകുന്ദ രാമ പാഹിമാം. നാലു മാസവും കഴിഞ്ഞു വന്നിടാഞ്ഞു സുഗ്രീവൻ നാട്യമോടു തമ്പിയെ അയച്ച രാമ പാഹിമാം. ദേവിയെ തിരഞ്ഞു പോവതിൻ ദേവിയെ തിരഞ്ഞു പോവതിന്നു വന്ന വാനര സേന കണ്ടു ഭാവമാർന്ന രാമ രാമ പാഹിമാം. അങ്കുലീയം ആശു പിന്നെ ആസ്തയോടും അപ്പോഴേ അഞ്ജനാതനയ നീണ്ട രാമ രാമ പാഹിമാം. സീതയോടു ചൊൽവതിന്നു ശില്പമായ വാക്യവും ചന്ദമോടു ചൊല്ലിവിട്ടു രാമ രാമ പാഹിമാം. ദേവിതൻ മുഖാരവിന്ദം ആശു കണ്ടിടാഞ്ഞഹോ വേദനകൾ പൂണ്ടിരുന്ന രാമ രാമ പാഹിമാം. വന്നതില്ല മാരുതി വരുന്നുവോ വരുന്നുവോ എന്ന് പാർത്തു പാർത്തിരുന്ന രാമ രാമ പാഹിമാം. വന്നടി പണിഞ്ഞു നിന്നൊരഞ്ജനാതനയനെ നന്ദിപൂർവം ആശ്ലേഷിച്ച രാമ രാമ പാഹിമാം.